ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ ബഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോർവൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഉപദേശാമൃതവും ഈശോപനിഷത്തും രണ്ടും നമ്മൾ പഠിച്ചു. ഉപദേശാമൃതത്തില് 11 ശ്ലോകങ്ങളും 11 ഉപദേശങ്ങള്, അല്ലെങ്കിൽ പിന്നെ ഈശോപനിഷത്തില് 18 മന്ത്രം പ്ലസ് ഒരു ധ്യാനമുണ്ട് അല്ലെ. 19 മന്ത്രവും നമ്മൾ പഠിച്ചു അല്ലെ. രണ്ടും മനസ്സിലായി നമുക്ക്. ഇനി മൂന്നാമത്തെ പുസ്തകത്തിലേക്ക് കടക്കാണ് നമ്മള്. ലെവൽ 3 3 ബുക്കാണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞിരുന്നു അല്ലെ. ഒന്നാമത്തെയും രണ്ടാമത്തെയും കഴിഞ്ഞു. മൂന്നാമത്തെ ബുക്ക് ഭക്തി രസാമൃത സിന്ധു. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബുക്ക്. അപ്പൊ നമ്മള് സ്റ്റെപ്പായിട്ട് നമ്മൾ കയറി പോകാണ്. നമ്മൾ മുകളിലേക്കുള്ള പോക്കാണ് നമ്മൾ അല്ലെ. അതുകൊണ്ട് നമ്മള് ഭക്തി രസാമൃത സിന്ധു പഠിക്കുമ്പോൾ കുറച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഭക്തിയുടെ ആ ലെവലൊക്കെ നമ്മൾ കുറച്ചും കൂടി കൂട്ടി കൊണ്ടുവരണം. നമ്മൾ നാമജപം കൂട്ടണം, കുറച്ചും കൂടി സാധന ചെയ്യുക. അതായത് ഭഗവാനുമായിട്ട് കുറച്ചും കൂടി മടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭക്തി രസാമൃത സിന്ധു മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹവും ഗുരുവിന്റെ അനുഗ്രഹവും നമുക്ക് അത്യാവശ്യമാണ് ഭക്തി രസാമൃത സിന്ധു മനസ്സിലാക്കാനായിട്ട്. നമുക്ക് എത്രയും ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാലും ഭക്തി രസാമൃത സിന്ധു മനസ്സിലാക്കാനുള്ള ബുദ്ധി ആര് തന്നെ തരണം? ഭഗവാൻ തന്നെ തരണം. ഗുരുക്കന്മാര് തന്നെ കിട്ടണം. അല്ലാതെ നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഭക്തിയുടെ വേറൊരു ലെവലാണത്. നമുക്കിവിടെ നമ്മുടെ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് കുറച്ചെങ്കിലും മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ പഠിക്കാനായിട്ട് ഒരു അവസരം നമുക്ക് കിട്ടിയത്. സാധാരണ ഭക്തി രസാമൃത സിന്ധു ഹൈ ലെവലിൽ, അതായത് ഭക്തിയിലെ കുറച്ചും കൂടി ഉന്നത എത്തുമ്പോഴാണ് ഈ പുസ്തകം മേടിക്കാൻ തന്നെ സമ്മതിക്കുള്ളൂ. അല്ലാതെ മേടിക്കാൻ തന്നെ പറ്റില്ല. കാരണം നമ്മള് എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണമാണ്, നമ്മുടെ ചിന്താഗതികളൊക്കെ വ്യത്യസ്തമായതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് നമുക്കത് കുറച്ചെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിന്റെ രചയിതാവ് ആരാണ് അറിയാവോ? ഭക്തി രസാമൃത സിന്ധുവിന്റെ പരിചയമുള്ള ഒരാളാണ് നമുക്ക്. രൂപഗോസ്വാമി. ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ട് രൂപഗോസ്വാമിയുടെ ഒരു ബുക്ക്. ഏതാണ്? ഉപദേശാമൃതം. അപ്പൊ രൂപഗോസ്വാമിയാണ് ഇതിന്റെ രചയിതാവ്. രൂപഗോസ്വാമി ഭക്തി രസാമൃത സിന്ധു, ഉപദേശാമൃതം, വിദഗ്ധ മാധവ, ലളിത മാധവ എന്ന് പറഞ്ഞ കുറെ പുസ്തകങ്ങൾ, കുറച്ചല്ല, അദ്ദേഹം കുറെ എഴുതിയിട്ടുണ്ട്. അപ്പൊ രൂപഗോസ്വാമി അല്ലെങ്കിലും നമുക്ക് കുറച്ചും കൂടി പ്രിയപ്പെട്ടതാണ്. കാരണം നമ്മള്
രൂപഗോസ്വാമിയുടെ തത്വങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. നമ്മളെ ഈ ഭക്തിയെ കുറിച്ചും നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്ന കുറെ നിയാമക തത്വങ്ങളൊക്കെ ഉണ്ട് ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള, അതൊക്കെ രൂപഗോസ്വാമിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവരാണ് നമ്മളെല്ലാവരും. രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മളെല്ലാവരും രൂപാനുഗാസ് എന്നറിയപ്പെടുന്നു. കാരണം രൂപഗോസ്വാമിയുടെ തത്വങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. രൂപഗോസ്വാമി ആരാണ് എന്ന് പറഞ്ഞാല് നമുക്കൊരു പറയാം, ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ചൈതന്യ പ്രഭുവിന് പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. മാത്രല്ല ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മനസ്സിലുള്ള ആഗ്രഹങ്ങള് അതൊക്കെ മനസ്സിലാക്കിയിരുന്നതാണ് ആര്? രൂപഗോസ്വാമി. പ്രിയപ്പെട്ട പിന്നെ ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളായിരുന്നു അല്ലെ. ഷഡ്ഗോസ്വാമിമാർ ഓർമ്മയുണ്ട് ആരൊക്കെയാണെന്ന്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഭട്ട ഗോസ്വാമി, ഒരാളും കൂടി ഇല്ലേ? ജീവ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേരാണ് ഷഡ്ഗോസ്വാമിമാര്. ഈ ഷഡ്ഗോസ്വാമിമാരുടെ ലീഡർ ആയിരുന്നു ശരിക്കും ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയെക്കാളും താഴ്ന്നതാണ്. താഴെ പ്രായമുള്ള ഒരു ചേട്ടനും അനിയനാണ് സനാതന ഗോസ്വാമിയും രൂപഗോസ്വാമിയും. ജീവഗോസ്വാമിക്കും ഇവരായിട്ട് ബന്ധമുണ്ട്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി കൂടാതെ അവർക്കൊരു വേറൊരു സഹോദരനും കൂടി ഉണ്ടായിരുന്നു, അനുപമ ഗോസ്വാമി. ഈ അനുപമ ഗോസ്വാമിയുടെ മകനായിരുന്നു ജീവഗോസ്വാമി. നമുക്ക് ഓർമ്മയുണ്ട് അല്ലെ. എന്നിട്ട് ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി കത്തുകൾ അയച്ചത്, അതെല്ലാം ഉപദേശാമൃതമായിട്ട് നമുക്ക് കിട്ടിയത്, നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഇവര് 3 പേരും ബന്ധുക്കളാണ്. അപ്പോ സനാതന ഗോസ്വാമിയാണ് മൂത്തതെങ്കിലും രൂപഗോസ്വാമിയാണ് ആദ്യം മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും ദീക്ഷ എടുക്കുന്നതും ഒക്കെ ആദ്യം ചെയ്യുന്നത് ആരാണ്? രൂപഗോസ്വാമിയാണ്. അതുകൊണ്ടാണ് രൂപഗോസ്വാമി നമ്മൾ ലീഡറായിട്ടും ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോ ഇവിടെ രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു നമുക്കറിയാം, ഭഗവാന്റെ കലിയുഗത്തിൽ വന്നിട്ടുള്ള രഹസ്യ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ചൈതന്യ മഹാപ്രഭു എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം കൊടുത്തത്, ആ വേദങ്ങള് പറഞ്ഞു കൊടുത്തത് അല്ലെ, തേനേ ബ്രഹ്മഹൃദയ ആദി കവിയെ മുഖ്യന്തിയ സൂര്യനും പറഞ്ഞു അല്ലെ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ആ ജ്ഞാനം കൊടുത്തത്. അതേപോലെ തന്നെ രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു ആ ഒരു ജ്ഞാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എവിടെ വെച്ചാ കൊടുക്കുന്നത്? പ്രയാഗ്രാജിൽ വെച്ചിട്ട്. അതായത് ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് രൂപഗോസ്വാമി കണ്ടുമുട്ടുന്നത് രാമകേളി എന്ന സ്ഥലത്ത് വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണ് അലഹാബാദിലെ പ്രയാഗ്രാജ് ദശാശ്വമേധ ഘട്ട് എന്ന് പറഞ്ഞ ഘട്ടിൽ വെച്ചിട്ടാണ് പിന്നെ കാണുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് 10 ദിവസം കൊണ്ടാണ് കുറേ കാര്യങ്ങള് രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നത്. ആ 10 ദിവസം കൊണ്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമുക്ക് ഇങ്ങനെ ഒരു അമൃത് പോലെ, സാഗരം പോലെ നമുക്ക് തന്നിരിക്കുന്നത്, രൂപഗോസ്വാമി തന്നിരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആകെ 8 പദ്യങ്ങൾ എന്ന് പറഞ്ഞാല് നമുക്ക് ആ ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞിരിക്കുന്ന 8 സ്റ്റാൻസ് പറയുന്നുണ്ടല്ലോ, അത് മാത്രമേ ചൈതന്യ മഹാപ്രഭു സ്വന്തമായിട്ട് നമുക്ക് തന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചൈതന്യ മഹാപ്രഭു കൊടുത്ത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ളവരാണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളാണ് അവരെല്ലാം തന്നിരിക്കുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് അറിയുന്നതാണ് ആർക്ക്? രൂപഗോസ്വാമിക്ക്. അതാണ് നമ്മള് പ്രണാമ മന്ത്രത്തില് ചൊല്ലിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് ചൊല്ലിയത്? ഞാൻ മറന്നല്ലോ. ഫസ്റ്റത്തെ വരിയതായിരുന്നു ശ്രീ ചൈതന്യ മനോഭീഷ്ടം എന്താ പറഞ്ഞത് ഇവിടെ? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിന്റെ ഇഷ്ടങ്ങളെ സ്ഥാപിതം യേന ഭൂതലേ, ആരാണോ ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത് ആ രൂപഗോസ്വാമി എപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുന്നത് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിഷ്ടങ്ങള്, മനസ്സിലെ ആഗ്രഹങ്ങള് ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചത് ആരാണ്? രൂപഗോസ്വാമിയാണ്.
അപ്പൊ അത് എപ്പോഴാണോ എനിക്ക് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുന്നത്, രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു കുറെ നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു ഈ ഗോസ്വാമിമാർക്ക്. ഒന്ന് എന്താണ്, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങള് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ രാധാകുണ്ട് കണ്ടുപിടിക്കുക. വൃന്ദാവനം, ഇന്നത്തെ രീതിയിലുള്ള വൃന്ദാവനം കണ്ടുപിടിച്ചതൊക്കെ ആരാണ്? മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ഈ ഷഡ്ഗോസ്വാമിമാരാണ് ഇതൊക്കെ ചെയ്ത്. മഹാപ്രഭു കണ്ടുപിടിക്കാനായിട്ട് ഇവർക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അതനുസരിച്ചാണ് ഇവരത് ചെയ്തിട്ടാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. അപ്പൊ ഷഡ്ഗോസ്വാമിമാരാണ് ഇന്നത്തെ രീതിയിലുള്ള നമ്മളിപ്പോ വൃന്ദാവനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് തന്നത് ഒക്കെ ഷഡ്ഗോസ്വാമിമാരാണ്. അപ്പൊ ഇവരാണ് ശരിക്കും നമുക്ക് പറയാം ഈ ഭക്തിയെ കുറിച്ചും ഈ തത്വങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് ശരിയായൊരു രൂപരേഖ ആക്കി തന്നതൊക്കെ ഇവരാണ്. ഇത് പുതിയ ക്ലാസ് ആണോ മാതാജിയെ? ഭക്തിരസാമൃത തുടങ്ങാണെന്ന് കേട്ടോ. എനിക്ക് നെറ്റ് കിട്ടണത് ഇപ്പഴാ കിട്ടിയത്. കുഴപ്പമില്ല, ലൈവ് പോയിട്ടുണ്ട് മാതാജി ഇന്നത്തെ. അപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മൾ ഇതിനു മുന്നും ഉപദേശാമൃതത്തിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പക്ഷെ അതിനുശേഷം എന്താണ്, ബുദ്ധിമാന്മാരായിരുന്നു രൂപഗോസ്വാമിയും അദ്ദേഹത്തിന്റെ സഹോദരൻ സനാതന ഗോസ്വാമി അല്ല. പക്ഷെ അന്നത്തെ രാജാവ് നവാബ് ഹുസൈൻ ഷാ ഇവരുടെ ബുദ്ധി സാമർഥ്യം കണ്ടിട്ട് അവരുടെ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയാണ്, മന്ത്രിസഭയിലേക്ക്. പക്ഷെ ഇവർക്ക് പോവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം അത് മുസ്ലിം ഭരണമായിരുന്നു. ഇവര് സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലായിരുന്നു അല്ലെ. പക്ഷെ ഇവരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം അതല്ലെങ്കിൽ ഇവരുടെ മൊത്തത്തിലുള്ള എല്ലാവരും നശിപ്പിച്ച് കളയുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവർക്കൊരു അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവര് പോകുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്, അവിടെ ചെന്നിട്ട് രൂപഗോസ്വാമിയായിട്ട് ഇരിക്കാൻ പറ്റില്ല അല്ലെ, മതം മാറ്റേണ്ടി വരാണ്. അങ്ങനെ അവര് മതം മാറിയിട്ട് ഡബീർ ഖാസും പിന്നെന്താണ് സക്കീർ മാലിക്കും, അങ്ങനെ രണ്ടുപേരും മതം മാറി പേര് സ്വീകരിക്കേണ്ടി വരാണ്. പിന്നെ അവിടെ അവര് ആ രാജാവിനെ സേവിച്ച് ആ മന്ത്രിസഭയിൽ നിൽക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ ആരെ കാണുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും. അതിനുശേഷം രൂപഗോസ്വാമിയാണ് ആദ്യം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തുനിന്ന് ശിഷ്യത്വം സ്വീകരിക്കുന്നത്. പിന്നെ സനാതന ഗോസ്വാമിക്കും വരണം എന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ നിന്ന് വിട്ടില്ല. ആ ലീവ് എടുത്ത് പോയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്ത് പോയിരുന്നു. പക്ഷെ വീട്ടിൽ ചെന്നിട്ട് എന്താ ചെയ്തിരുന്ന, ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ പിടിച്ചപ്പോ എന്തായി, ജയിലിൽ ഇട്ടുകൊണ്ടുപോയി. അപ്പൊ ജയിലിൽ കൊണ്ടിട്ടിട്ട് പിന്നെ രൂപഗോസ്വാമി അവിടെ നിന്ന് വളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പോന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോന്നു. അപ്പൊ ആദ്യമായിട്ട് പറഞ്ഞു പോരുമ്പോ അവർക്ക് സംശയം തോന്നില്ല. അപ്പൊ അതുകൊണ്ട് രൂപഗോസ്വാമിക്ക് പെട്ടെന്ന് പോരാൻ പറ്റി. അപ്പൊ കുറേ പൈസ, സ്വർണ്ണ നാണയമൊക്കെ കിട്ടി. അപ്പൊ അതുകൊണ്ട് 50% ഭഗവാന്റെ കാര്യത്തിനും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും നീക്കിവെച്ചു. അപ്പൊ പിന്നെ സനാതന ഗോസ്വാമിയെ പിടിച്ച് ജയിലിൽ ഇട്ടപ്പോ ആ ജയിലിലുള്ളവർക്ക് കൈക്കൂലൊക്കെ കൊടുത്ത് അവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി 25% ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാണ് ചെയ്യുന്നവര്. പിന്നെ അങ്ങനെയാണ് അവരുടെ ഒരു കഥ പറയുന്നത് നമ്മള്. പിന്നെ ഇനി ഭക്തിരസാമൃത സിന്ധുല് പറയുമ്പോ, ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് ഭക്തി രസ അമൃത സിന്ധു എന്ന് പറയുമ്പോ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ഭക്തി രസാമൃത സിന്ധു, ഭക്തി രസമാണ്, അമൃതാണ്. സിന്ധു എന്താണ്? കടല് അല്ലെ. അപ്പൊ ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് പറയാം ഭക്തി, രസം, രുചി അല്ലെ. ഒരിക്കലും നശിക്കാത്ത രുചി. പിന്നെന്താണ് അമൃത് എന്ന് വെച്ചാല് ഒരിക്കലും നശിക്കാത്ത, മരണമില്ലാത്തതല്ല അമൃത് എന്ന് പറയുമ്പോൾ. പിന്നെ സിന്ധു കടൽ, അപ്പൊ ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ കടലാണ് എന്ത്, അപ്പൊ ഇതിന്നൊരു തുള്ളി കിട്ടിയാൽ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് പരമാനന്ദത്തിൽ എത്താൻ പറ്റും. ഇതിന്റെ ഒരു തുള്ളി കിട്ടിയാൽ തന്നെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് കടലിൽ നിന്ന് ഒരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് ഭക്തിരസാമൃത സിന്ധു. നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇതില് ശ്ലോകങ്ങൾ തന്നിട്ടില്ല. ശരിക്കും ഭക്തിരസാമൃത സിന്ധുവില് 2000 സംതിങ് ശ്ലോകങ്ങളുണ്ട് ശരിക്കും. പക്ഷെ നമ്മുടെ പുസ്തകത്തില് ശ്ലോകങ്ങളൊന്നുമില്ല. ആ ശ്ലോകത്തിന്റെ വിവർത്തനം മാത്രമേ കൊടുത്തിരിക്കുന്നത്. നമ്മള് ഭഗവത്ഗീതയില് ശ്ലോകം, വിവർത്തനം, ഭാവാർത്ഥം അങ്ങനെയല്ലേ വന്നിരിക്കുന്നത്. പക്ഷെ ഇതില് ശ്ലോകവും ഇല്ല, വിവർത്തനം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീലപ്രഭുപാദര് ശ്ലോകം കൊടുത്തിട്ടില്ല ഇതില്. പക്ഷെ ആ ശ്ലോകത്തിന്റെ മീനിങ്ങുകളാണ് കൊടുത്തു പോയിരിക്കുന്നത് ഭക്തിരസാമൃത സിന്ധുവില്. അത് നിങ്ങള് ഭക്തിശാസ്ത്രത്തിലൊക്കെ എത്തുമ്പോ നിങ്ങൾക്ക് ഏത് ശ്ലോകത്തിന്റെ ഏത് മീനിങ് എന്നൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് അവിടെ കിട്ടും. ഇവിടെ നമ്മള് ഇന്ന ശ്ലോകം ഒന്നും നമ്മൾ പറയില്ല. നമ്മളപ്പോ അതിന്റെ വിവർത്തനം ഉള്ളത് മാത്രം നമ്മൾ പറഞ്ഞു പോകാം.
അങ്ങനെയാണ് ഭക്തിരസാമൃത സിന്ധു ബുക്കിലുള്ള. അപ്പൊ അതുകൊണ്ട് കുറെ ചെറിയൊരു പുസ്തകമാണത്. പക്ഷെ അതില് ഇരിക്കുന്നതാണെങ്കിലോ വലിയൊരു സംഭവമാണ്. ബുക്ക് കണ്ടു കഴിഞ്ഞാല് വളരെ ചെറുതാ, കണ്ട ചെറിയൊരു പുസ്തകം, അത് ഇത്രേ ഉള്ളൂ, ചെറുതാണിത്. പക്ഷെ ഇതിന്റെ ഉള്ളില് ശരിക്കൊരു ഫുള്ളൊരു കടലാണ് ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്കിതില് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് നമുക്ക് ഈ ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കാര്യങ്ങള് മനസ്സിലാക്കാന്നുള്ളതാണ്. ഇതില് ഭക്തി ഒന്ന്, ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാൻ ആരാണെന്നാണ് ഫസ്റ്റ് നമുക്ക് മനസ്സിലാക്കി തന്നെ. എങ്ങനെ അറിയണം? ഭഗവാൻ അഖില രസാമൃത മൂർത്തിയാണ് ഭഗവാൻ. അഖില രസങ്ങളുടെയും മൂർത്തിയാണ്, മൂർത്തി സാരമാണ് ആര്? എല്ലാത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഇതില്. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം, ഭക്തിയുടെ സേവനത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ള ശ്ലോകമാണ്. പഠിച്ച് മീൻസ് എപ്പോഴും കേട്ടിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്, ഹരേ കൃഷ്ണ, ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു സൗണ്ട്. കേട്ടില്ല? ഒരു ഇച്ചിരി മാത്രം, ബാക്കി കേട്ടു. ഞാൻ എന്നാ വീഡിയോ ഓഫ് ചെയ്തേക്കട്ടെ? എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഇല്ല മാതാജി, ചിലപ്പോ എന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഓക്കെ ഓക്കെ. എന്താ പറഞ്ഞത്? അപ്പൊ ഭക്തിയെ കുറിച്ചുള്ള ഒരു നിർവചനം, ഭക്തിയുടെ സേവനത്തിന്റെ. ഭക്തി എന്ന് വെച്ചാൽ തന്നെ ശ്രീല പ്രഭുപാദർ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ് അറിയാമോ? ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഭക്തിയുടെ സേവനം. നമ്മള് ഭക്തി എന്ന് പറഞ്ഞ് നമുക്ക് വെറുതെ നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നാ എന്താവില്ല, അത് ഭക്തി എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു അല്ലെ? നമ്മൾ അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? നമ്മളത് എന്ത് ചെയ്യണം? പ്രകടിപ്പിക്കണം അല്ലെ? ഭക്തി ഉണ്ട് നമുക്ക്. നമ്മൾ പറഞ്ഞു വീട്ടിലല്ലേ, നമ്മളെ മക്കളുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആ സ്നേഹം കൂടണില്ല. അത് അങ്ങനെ തന്നെ നമുക്ക് അവിടെ ഉറച്ചിരുന്ന് പോണ പോലെയാണത് അല്ലെ? നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് പ്രകടിപ്പിക്കണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കും, നമുക്ക് വേണ്ട കാര്യങ്ങൾ അവർ നമുക്കും ചെയ്തു തരും. അപ്പോഴാണ് എന്ത് നടക്കുന്നത്? അവിടെ ഒരു സ്നേഹ കൈമാറ്റം നടക്കുന്നത്. അപ്പോഴാണ് നമ്മള് സ്നേഹം ഉണ്ടെന്നുള്ള നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാണ് ചെയ്യുന്നത് അല്ലെ? നമുക്ക് ഭയങ്കര സ്നേഹമുണ്ട്, നമ്മൾ അവരെ കണ്ട മിണ്ടുകയില്ല, ചിരിക്കുകയില്ല. അറിയാൻ പറ്റുമോ സ്നേഹം ഉണ്ടെന്ന്? നമ്മള് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അവരെ, പക്ഷെ ഞാൻ അവരെ കണ്ട മിണ്ടുകയില്ല, ചിരിക്കുകയില്ല. അപ്പൊ നമ്മള് അല്ലേ? നമ്മളും അങ്ങനെ തന്നെ. നമ്മളോടും ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ നമ്മൾ കണ്ട മിണ്ടുന്നില്ല, ചിരിക്കുന്നില്ല. പക്ഷെ ഇഷ്ടമില്ലാണ്ടൊന്നല്ല, നമുക്ക് ഭയങ്കര സ്നേഹമാണ് അവരോട്. എന്താണ് നമ്മളെ ഫീലിങ്സ്? അപ്പൊ ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് അല്ലെ? ഭഗവാനോട് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, പക്ഷെ നമ്മളൊന്നും ചെയ്യില്ല. അപ്പൊ എന്താണ് സ്ഥിതി? അവിടെ ഒന്നും നടക്കുന്നില്ല, രണ്ടുപേരും തമ്മിലൊരു സ്നേഹ കൈമാറ്റം നടക്കുന്നില്ല അല്ലെ? അപ്പൊ നമ്മള് ഈ കാര്യങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭഗവാന് സത്യത്തിൽ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്തിനാണ് നമ്മളോട് ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി പ്രയച്ചതേ അല്ലെ? എന്തിനാ ഇതൊക്കെ നമ്മളോട് ചെയ്തുതരാൻ പറയുന്നത്? നമ്മള് ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ വേണ്ടിട്ട് അല്ലെ? നമ്മൾ ഭഗവാനെ മറന്നു പോകാതെ സതതം കീർത്തിയൻ തോമം അല്ലെ പറഞ്ഞു. ഭഗവാൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിച്ചോണ്ടിരിക്കുക, ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നാ ഭഗവാൻ പറയണത്. എന്തിനാ അതൊക്കെ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ ഓർക്കാൻ എത്രയോ പേരുണ്ട്. നമ്മൾ ഈ ഭക്തി ഇല്ലാത്തവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഭഗവാന്? എന്തിനാ അതൊക്കെ ചെയ്യിക്കുന്നത്? കാരണം നമ്മളെ ആ തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിട്ട് അല്ലെ? നമ്മളെ തിരിച്ച് ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിട്ട്. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എവിടെ ഉണ്ടായിരുന്നവരാണ്? നമ്മൾ എവിടെയായിരുന്നു? ഭഗവാന്റെ അടുത്തായിരുന്നു അല്ലെ? അവിടെ വെറുതെ കുത്തിരിക്കുകയായിരുന്നു നമ്മളൊക്കെ. നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ ഭഗവത്ഗീത പഠിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ പണ്ട് എന്തായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടാവുക? നമ്മളെ മക്കളെ നോക്കി, കുടുംബം നോക്കി അവിടെ ഇരിക്കുകയായിരുന്നു നമ്മളൊക്കെ. അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ വന്ന് ഇരിക്കത്തില്ലായിരുന്നു. ജീവിച്ചു പോകണ്ടേ? നമ്മള് ഗോലോക വൃന്ദാവനത്തിലുണ്ട്. എപ്പോഴും നമ്മൾ കേട്ടിട്ടില്ലേ തിരിച്ചു പോകാൻ പറയും നമ്മൾ അല്ലെ? എപ്പോഴും അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ലേ? എപ്പോഴും തിരിച്ച് പോകാനായിട്ട്. അപ്പൊ തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ നമ്മൾ തിരിച്ചു പോകാന്ന് പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അതുകൊണ്ടല്ലേ ഭഗവത്ഗീത ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ അതിനെ അവിടെ നിന്ന് വിട്ടുപോയി കാണും. വിട്ടുപോയി. അതായത് നമ്മളൊക്കെ ഭഗവാന്റെ ലോകത്തില് ഭഗവാന് സേവനം ചെയ്തിരുന്നവരാണ്
നമ്മള് 5 രസങ്ങൾ പറയണില്ലേ? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അത് ഏതോ ഒക്കെ രസത്തില് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മളെ ആ ഒരു ഭാവത്തില് നമ്മൾ അവിടെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോ നമ്മൾ എന്തായിരിക്കാം? ചിലപ്പോ ഭഗവാന്റെ സ്നേഹരസത്തിലായിരിക്കാം, എന്താ പറഞ്ഞ വാത്സല്യ രസത്തിലായിരിക്കാം, ചിലപ്പോ മാധുര്യത്തിലായിരിക്കാം, ചിലപ്പോ അങ്ങനെ ഏതെങ്കിലും ഒരു രസത്തില് നമ്മൾ ഭഗവാന് സേവനം ചെയ്ത് അവിടെ നിന്നിരുന്നവരായിരുന്നു. നിന്ന് കുറച്ചെത്തിയപ്പോഴേക്ക് നമുക്ക് എന്ത് തോന്നി? കുറച്ചെത്തിയപ്പോ നമുക്കും കിട്ടിയാൽ എന്താന്ന് തോന്നി തുടങ്ങി അല്ലെ? നമുക്ക് കുറെ കാലം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്കും തോന്നി തുടങ്ങി ഇതേപോലെ നമുക്കും കിട്ടിയാൽ എന്താ കുഴപ്പം? അങ്ങനെ തോന്നിയപ്പോഴാണ് ഭക്തി നമ്മൾ ഇന്നലെ പഠിച്ച പുസ്തകം. ഹരേ കൃഷ്ണ. നമ്മള് അവിടെ ഭഗവാന്റെ അടുത്ത് സേവനം ചെയ്ത് നമ്മൾ നിൽക്കായിരുന്നു അവിടെ. അപ്പൊ നമ്മൾ ചിലപ്പോ നമ്മള് ഏതോ ഒരു ഭാവത്തിൽ, ചിലപ്പോ ദാസി ഭാവത്തിലായിരിക്കാം, പിന്നെ വാത്സല്യാവാം, മാധുര്യാവാം, ഏതോ ആവട്ടെ, ശാന്തോ ഏതെങ്കിലും ഒരു ഭാവത്തിൽ നമ്മളവിടെ സേവനം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ നമ്മളുള്ളിൽ തോന്നി ഇതേപോലെ എനിക്കും കിട്ടിയാൽ എന്താ കുഴപ്പം? നമ്മൾ ഇന്നലെ പഠിച്ച പുസ്തകം അല്ലെ, ഈശോപനിഷത്തിൽ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു, നമ്മൾ ഭഗവാന്റെ നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ വരുന്നത്. ഇന്നലത്തെ മന്ത്രത്തില്, ഇന്നലെ മിഞ്ഞാന്ന് പഠിച്ച മന്ത്രത്തിലോ നമ്മൾ പറഞ്ഞത്, ഈശോപനിഷത്തിൽ പറഞ്ഞില്ലേ? അങ്ങനെ ഒരു സെന്റൻസ് ഓർമ്മയുണ്ടോ? 15-ാമത്തെ ഏതിലാ വരുന്നത്? 15-ഓ 16-ലോ വരുന്നുണ്ട് അങ്ങനെ. അങ്ങനെ അപ്പൊ നമുക്ക് എന്ത് ചെയ്തു? ഇവിടെ ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? എന്നാ ഇവര് ഫുള്ള് ഇവരെ ഇഷ്ടത്തിന് അങ്ങോട്ട് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് ആക്കി തന്നു. അപ്പൊ എന്നിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിട്ട്, നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? കുറെ ശാസ്ത്രങ്ങളും ഒക്കെ തന്നു. പിന്നെ ഇടയ്ക്ക് ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ അവതരിക്കും, നമ്മളെ മാറ്റി നമുക്ക് ശരിയായിട്ടുള്ള എല്ലാ രീതിയിലൊക്കെ പറഞ്ഞു തരാനും ഭഗവാൻ അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികൾ വരും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ് അല്ലെ. അപ്പൊ ഏതെങ്കിലും ഒരു ഭാവത്തിലാണ് നമ്മൾ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ നമ്മൾ അതൊക്കെ മറന്നുപോയി. നമ്മൾ എവിടെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? അപ്പൊ നമുക്ക് ഒന്നും ഓർമ്മയില്ല. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മള് ഭക്തിയുടെ തലങ്ങൾ പറയുന്നില്ലേ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ആ ഭാവഭക്തിയിൽ എത്തുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മള് ആരായിരുന്നു എന്ന്, ഏത് ലെവലായിരുന്നു എന്നുള്ളത്. ഭാവഭക്തിയിൽ എത്തുന്നവർക്ക് അറിയാൻ സാധിക്കും. നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്നപ്പോ നമ്മൾ ഏത് ഭാവത്തിലായിരുന്നു, അല്ലെങ്കിൽ ആരായിരുന്നു ഭഗവാന്റെ, നമ്മള് എന്താ പറയാ, വൃന്ദാവനത്തില് ഏത് ലീലകളിൽ ആരായിരുന്നു നമ്മൾ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും ആ ഒരു ലെവലിൽ എത്തുമ്പോ. എത്തുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ എത്ര ജന്മം എടുക്കുന്നൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു ലെവലിൽ എത്തി കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ സാധിക്കുന്ന പറയാം. അങ്ങനെ അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞത്? ഒന്ന് ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ, ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ഉള്ള സവിശേഷത, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നു. പിന്നെ ഇതിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. എന്താണ്? സാമാന്യ ഭക്തി, സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി. ഭക്തിരസാമൃത സിന്ധു ഇതില് ആദ്യത്തെ ഭാഗം, 4 ഭാഗമാണ് ഇതിലുള്ളത്. പൂർവഭാഗം, ഉത്തരം, ദക്ഷിണം, പശ്ചിമം, അങ്ങനെ 4 ഭാഗങ്ങളാണ് ഈ ഭക്തിരസാമൃത സിന്ധുവിലുള്ളത്. നമ്മൾ കണ്ടാൽ അറിയാൻ സാധിക്കും. പാർട്ട് 1, ഭാഗം 1, ഭാഗം 2, ഭാഗം 3, ഭാഗം 4. ബുക്കുള്ളവർക്ക് അറിയാൻ പറ്റും. അങ്ങനെയാണ് ഈ ബുക്കില് ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഒന്നാമത്തെ ഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഇതിലെ അധ്യായങ്ങളാണോ അതോ ശ്ലോകങ്ങളാ? ശ്ലോകങ്ങളില്ല, അധ്യായം മാത്രം. അധ്യായം മാത്രം. ഓക്കെ. അപ്പൊ നമ്മള് ആദ്യത്തെ ഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. 4 ഭാഗങ്ങളുണ്ട്. പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. അല്ല, ഉത്തരം എന്നല്ല പറയാ, ഉത്തരം ഏതാണ് അത് പറയാ? പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഓക്കെ, 4 ഭാഗങ്ങൾ, അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. ഈ 4 എണ്ണത്തില് നമ്മൾ പഠിക്കുന്നത് പൂർവം മാത്രം. പൂർവം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യത്തെ ഭാഗം 19 അധ്യായമാണ് ആദ്യത്തെ ഭാഗത്തിലുള്ളത്. 19 അധ്യായത്തിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ അധ്യായത്തില് സാമാന്യ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ 2 മുതല് എത്ര വരെയാണ്? സാധനാ ഭക്തിയാണ് പറയുന്നത്. എത്ര വരെയാണെന്നുള്ളത് നോക്കേണ്ടി വരും, നോക്കട്ടെ. സാധനാ ഭക്തിയെ കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഭാവഭക്തി, പിന്നെ പ്രേമഭക്തി. അങ്ങനെയാണ് അധ്യായത്തിന്റെ ഡിവിഷൻ വരുന്നത്.
2 മുതൽ 16 വരെ സാധനാഭക്തി, പിന്നെ 17, 18 ഭാവഭക്തി, 19ാമത്തത് പ്രേമഭക്തി. അപ്പൊ ഈ അധ്യായത്തിന്റെ ഡിവിഷൻ. അപ്പൊ 4 തരംഗങ്ങൾ എന്ന് പറയാം. 4 പൂർവഭക്തിയില് 4 തരംഗങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ പറഞ്ഞ സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് പറയുന്നത് 4 തരംഗങ്ങൾ. അതില് പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ രൂപഗോസ്വാമിയെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറഞ്ഞു. പിന്നെ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് അതിന്റെ പദം നമുക്ക് മനസ്സിലായില്ലേ? ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് എന്താണ്? ഭക്തി രസ അമൃത സിന്ധു. ഭക്തി എന്ന് പറഞ്ഞ ഭക്തിരസത്തിന്റെ ഒരു അമൃത്, ഒരിക്കലും നശിക്കാത്ത അതാണെന്ത്? ഭക്തിരസാമൃത സിന്ധു പറഞ്ഞത് ഒരു കടലാണ് അതെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പൊ ഭക്തി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞെന്ത്? ഭക്തിയുടെ സേവനാണെന്നാണ് ശ്രീല പ്രഭുപാദർ നൽകിയിരിക്കുന്ന നിർവചനം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ ഒരിക്കലും നശിക്കാത്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതില് കടലിലെ സ്രാവിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമമായിട്ട് നമ്മള് കടലിലെ ഇതിനോടാണ് മകരമത്സ്യം എന്ന് വെച്ചാൽ സ്രാവാണ് ഉദ്ദേശിക്കുന്നത്. സ്രാവിനോടാണ് ഇവിടെ ശുദ്ധ ഭക്തന്മാര് എന്ന് പറയുന്നത്. അതായത് കടലില് സ്രാവിന്റെ പ്രത്യേകത എന്താണ്? ആ കടലിന്റെ ആഴക്കടലിലായിരിക്കും ആരുണ്ടാകുന്നത്? എപ്പോഴും സ്രാവുകൾ ഉണ്ടാകും. അതിന്റെ ഉള്ളിലേക്ക് കടലിലേക്ക് ഇങ്ങനെ നദികൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. മീൻ പിടിക്കുന്നവരുണ്ടാകും. അങ്ങനെ എന്താ പറയുക, ബോട്ട് പോകുന്നുണ്ടാവും. ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ സ്രാവിനെ ബാധിക്കുന്നില്ല. തിരമാലകളോ ഇതൊന്നും ബാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ആര്? ശുദ്ധഭക്തന്മാരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല്. ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഈ ശുദ്ധഭക്തന്മാരെ സംബന്ധിച്ച് അവര് എന്ത് മാത്രമേ ഉള്ളൂ? അവര് ആ ഒരു ഭക്തിയിലേക്ക് പോകാൻ നല്ലത്, ബാക്കി ഒന്നും അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതേപോലെയാണ് കടലിലെ സ്രാവിനെ പോലെയാണെന്നാണ് പറയുന്നത്. ഒന്നും അവരൊന്നും അറിയുന്നില്ല, അതിലെന്ത് സംഭവിക്കുന്നു അതൊന്നല്ല. അവരെന്ത് മാത്രം ചെയ്തു പോകുന്നു? ഭഗവാനെ കുറിച്ച്, ഭക്തിയെ കുറിച്ച് മാത്രം മനസ്സിലാക്കി അറിഞ്ഞു പോകുന്നു. ബാക്കിയൊന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഒരിക്കലും ഒരു ഇളക്കം സംഭവിക്കുന്നില്ല. മറ്റുള്ളവരാണ് എന്ത് സംഭവിക്കുക? മുകളിലുള്ളവർക്കാണ് മീൻപിടുത്തക്കാർ വരുമ്പോ പ്രശ്നം ഉണ്ടാകുന്നതും, പിന്നെ അല്ലെങ്കിൽ ബോട്ട് വരുമ്പോ പ്രശ്നം, തിരമാല വരുമ്പോ പ്രശ്നം, കൂടുതൽ വെള്ളം വരുമ്പോ ഒക്കെ പ്രോബ്ലം വരുന്നത് ആർക്കാണ്? മുകളിലുള്ളവർക്ക്. അതേപോലെ തന്നെ ആണ് സംഭവിക്കുന്നത്. അപ്പൊ കടലില് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അവിടെ സ്രാവിനൊന്നും പറ്റാത്ത പോലെ തന്നെയാണ് ഈ ശുദ്ധ ഭക്തന്മാരെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് നമുക്ക് പറയാം. ഇതില് ഫസ്റ്റ് മംഗളാചരണമാണ് തുടങ്ങുന്നത്. മംഗളാചരണത്തിലൂടെയാണ് തുടങ്ങുന്നത്. പിന്നെ ഇനി അടുത്തതില് ഷഡ്ഗോസ്വാമിമാര് പറഞ്ഞു. അപ്പൊ അവർക്കൊരു പ്രാർത്ഥനയിലൂടെയാണ് ഇത് തുടങ്ങുന്നത്. ഷഡ്ഗോസ്വാമിമാരുടെ ഒരു പ്രാർത്ഥന ഇതിൽ പറയുന്നുണ്ട്. നാനാശാസ്ത്ര വിചരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ മാന്യൗ ശരണ്യാകരൗ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. ഈ 6 ഗോസ്വാമിമാരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നത്. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, ഈ 6 ഗോസ്വാമിമാർക്ക് സമർപ്പണം ചെയ്തുകൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പറയുന്നത് നാനാശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നതില് ആര് വൈദഗ്ധ്യം കാണിച്ചവരാണ്? ഈ ഷഡ്ഗോസ്വാമിമാര് വൈദഗ്ധ്യം കാണിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ത്രിഭുവനങ്ങളിലും ആദരണീയരാണ് ഈ 6 ഷഡ്ഗോസ്വാമിമാർ. ഈ 6 പേരും അവർ ഗോപികമാരുടെ ഭാവത്തിൽ നിർലീനരായി രാധാകൃഷ്ണന്മാരുടെ ദിവ്യ പ്രേമ സേവനത്തിൽ പൂർണ്ണമായും ഏർപ്പെട്ടിരിക്കുന്നു. അവര് രുടെ ഭാവത്തില് രാധാകൃഷ്ണന്മാരുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും ശരണം നൽകാൻ പ്രാപ്തിയുള്ളവരാണ്. അപ്പൊ അവരെ നമ്മൾ ആദരപൂർവ്വം പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ ഭക്തിരസാമൃത സിന്ധു തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഭക്തിരസാമൃത സിന്ധുവിന്റെ 6 സവിശേഷ ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞില്ല. എന്താണ് ഭക്തിയുടെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകള്. അപ്പൊ ഇതില് അതൊക്കെ ഒന്നുകൂടി പറയോ? 6 സവിശേഷതകൾ പറഞ്ഞിട്ടില്ലേ മാതാജി? മാതാജി ഇവിടെ ഇല്ലേ ക്ലാസ്സില്? ഹരേഷ്ണ
തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇതില് മംഗള പ്രാർത്ഥന ഭഗവാന് സമർപ്പിക്കുന്നു. പിന്നെ വരുന്നിട്ട് നമ്മള് എന്താണ് രൂപഗോസ്വാമിയുടെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മളെ ആരാണ് ശ്രീലപ്രഭുപാദരുടെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ശ്രീലപ്രഭുപാദർ ഇതെന്ത് ചെയ്തിരിക്കുന്നത്, ഇത് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശ്രീലപ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ആരാണ് അദ്ദേഹത്തിന്റെ ഗുരു? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിനും സമർപ്പണം ചെയ്തുകൊണ്ടാണ് നമ്മള് അവതാരിക സ്റ്റാർട്ട് ചെയ്യുന്നത് ഭക്തിരസാമൃത സിന്ധുവിന്റെ. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാല് എന്താണ് അർത്ഥം? കൃഷ്ണൻ എന്നാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാല് നമ്മൾ അർത്ഥാക്കുന്നത്. അപ്പൊ അത്രയാണ് നമ്മള് ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മള് ഫസ്റ്റത്തെ അധ്യായം പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളാണ് ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതില് ഒന്നാമത്തേതിൽ പറയുന്നത് 6 സവിശേഷ ലക്ഷണങ്ങൾ, 6 കാര്യങ്ങളാണ് പറയുന്നത് മെയിനായിട്ട് പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണം. അത് ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് അതിന്റെ മീനിങ് മാത്രമേ ഉള്ളൂ, ബുക്കില് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഞാനത് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ, അതാണ് നമ്മൾ തുടങ്ങാനുള്ളത് അല്ലെ. പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ 6 എണ്ണാണ് ശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണത്തിൽ പറയുന്നത്. അധ്യായം 1 പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ ഇതെന്താ പറയുന്നൂടെ? അതിന് മുന്നേ ചിലപ്പോൾ ലക്ഷണങ്ങൾ അധ്യായത്തിന്റെ പേരാ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലക്ഷണങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് ശുദ്ധഭക്തന്മാർ, ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നതിൽ തൽപരരല്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും ഭഗവാന് സേവനം ചെയ്യാന്നല്ലാതെ അതിനപ്പുറം അവരൊന്നും ഭഗവാനോട് ആവശ്യപ്പെടാനായിട്ട് അവർക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഇനി 5 തരം മുക്തിയെ കുറിച്ചാണ് പിന്നെ പറയുന്നത്. ഇതില് 5 തരം മുക്തി. അതായത് 5 തരം മുക്തി നമുക്കറിയാവുന്നതാണ് അല്ലെ. ഒന്ന് ഭഗവാനിൽ ലയിക്കുക. ഭഗവാനിൽ ലയിക്കുക എന്ന് വെച്ചാൽ എന്താണ്? സായുജ്യം. ഭഗവാന്റെ രൂപത്തിലാകുന്നത് സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നത് സാമീപ്യം. ഭഗവാന്റെ ലോകത്ത് സന്തത സഹചാരിയായിരിക്കുന്നത് സാലോക്യം. പിന്നെ ഭഗവാന്റെ സർവ്വ സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക സാഷ്ട്യം. അതാണ് 5 മുക്തികള്. ഭഗവാനിൽ ലയിക്കുക, രൂപത്തിലാകുക, ധാമത്തിൽ കഴിയുക, സന്തത സഹചാരിയാകുക, ഭഗവാനോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. അറിയുന്നതല്ലേ ഈ 5 പോയിന്റും പേരും? സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ട്യം. ഇതാണ് 5 തരം മുക്തികള്. ഇനി അടുത്തതാണ് നമ്മൾ പറഞ്ഞത്, രൂപഗോസ്വാമി പറഞ്ഞത് പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന് 6 സ്വഭാവങ്ങൾ സവിശേഷതകൾ ഉണ്ടെന്ന്. അത് ആണ് പറയുന്നത്. മെയിനായിട്ട് പഠിക്കേണ്ടതാണ് കേട്ടത്. ഈ 6 സവിശേഷതകൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു. ഒന്നാമത്തെ പറയുന്നത് എല്ലാ തരത്തിൽ നിന്നുള്ള ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് എന്ത് മോചനം തരും? ശുദ്ധമായ ഭക്തിയുടെ സേവനം മോചനം തരും എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്.
രണ്ടാമത്തത് പരിശുദ്ധ ഭക്തി സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അപ്പൊ പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള മംഗളങ്ങളുടെയും തുടക്കമാണ് പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. മൂന്നാമത്തത് അത് ഒരാളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. അപ്പൊ അതൊരു വ്യക്തിയെ അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു. പിന്നത്തത് പരിശുദ്ധമായ ഭക്തിയുടെ സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. പിന്നത്തത് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ലാസ്റ്റത്തത് പരിശുദ്ധ സേവനം കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗമാണ്. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? പരിശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ 6 കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. പരിശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. പിന്നെ പരിശുദ്ധ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. പിന്നെ ഒരാളെ അത് അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു. വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ഭക്തിയുടെ സേവന നിരതരായവർക്ക് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണത്. കാരണം എന്തുകൊണ്ടാണ്? അതിൽ പറയുന്നുണ്ട് ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം എപ്പോഴും ഭക്തി സേവനത്തിന് അദ്ദേഹത്തെ എപ്പോഴും ആകർഷിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന് അതീന്ദ്രിയമായി ഭഗവാനേക്കാൾ ശക്തിയുണ്ട്. കാരണം അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടേതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് ഭഗവാനെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് ആലോചിക്കാം എത്രയോ വിശേഷപ്പെട്ടതാണ് ഭക്തിയുടെ സേവനം. കാരണം ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നു. കാരണം അത് ആരുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്? അന്തരംഗ ശക്തിയുടെ, രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് ഭക്തിയുടെ സേവനം വരുന്നത്. അല്ലെ? നമ്മള് നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട് അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമ്മളെ കൂടി അതിൽ ഉൾപ്പെടുത്താനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് രാധാറാണിയുടെ അടുത്ത്. അപ്പൊ അത്രയും പ്രാധാന്യം എന്തിനുണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനുണ്ട്. ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ആരാണ് നമുക്ക് ചാൻസ് തരുന്നത്? രാധാറാണിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണെന്ന് പറയാം നമുക്ക്. ഭഗവാൻ പെട്ടെന്ന് നമുക്ക് മുക്തി തരാം, പക്ഷെ ഭക്തി തരില്ല. എന്തുകൊണ്ടാണ്? ഭക്തി തന്നു കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ്? പിന്നെ ഭക്തന്റെ ദാസനായിരിക്കും ഭഗവാൻ അല്ലെ? ഒരു ഭക്തന്റെ ദാസനാണ് ഭഗവാൻ. അപ്പൊ ഭക്തി തരണമെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് അത്രയും യോഗ്യത ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തി കിട്ടുള്ളൂ. പക്ഷെ മുക്തി നമുക്ക് വേഗം കിട്ടും. ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ശ്ലോകാണിത്. ഭക്തിരസാമൃത സിന്ധുവിലെ ഒരു ശ്ലോകാണ് ഈ പറയുന്നത്. അപ്പൊ ഈ പറയുന്നതിനൊക്കെ ഇതിപ്പോ നമ്മള് എന്താ പറഞ്ഞ അതിന്റെ മലയാളത്തിൽ ആക്കി നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു എന്ന് പറഞ്ഞാല് ക്ലേശാഗ്നി എന്നാണ് അതിനെ പറയുന്ന വേർഡ്. ഒറ്റ വാക്കിൽ പറഞ്ഞ ക്ലേശാഗ്നി, ക്ലേശങ്ങള് നമ്മളെ ഇല്ലാതാക്കുക. ക്ലേശാഗ്നി, ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘൂക്തഹർ സുദുർലഭ ചന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷണീച്ച. അതാണ് ശ്ലോകം. അതാണ് അതിന്റെ മീനിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് ഒന്നാമത്തെ ശുദ്ധഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് കുറച്ചൊരു ഈ ലൈനിലേക്ക് ഒന്ന് കയറാനായിട്ട് ഭക്തിരസാമൃതത്തിന്റെ വഴിയിലേക്ക് നമുക്ക് കടക്കണ വരെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. കുറച്ച് അതൊക്കെ അങ്ങോട്ട് ബുദ്ധിമുട്ടാണല്ലോ മനസ്സിലാക്കാൻ. മറ്റേതൊക്കെ നമ്മൾ ശ്ലോകങ്ങളൊക്കെ വെച്ച് പഠിച്ചു പോയത് കൊണ്ട് കുറച്ചൊന്നും കൂടി ഇത് തോന്നുന്നുണ്ടാവും. ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കോളൂ എല്ലാവരും. ഉറക്കത്തിലൊക്കെ ആണെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ എണീറ്റാ എല്ലാവരും എണീറ്റാ? ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെല്ലുമ്പോ റിഫ്രഷ് വരും. എണീറ്റല്ലേ? അപ്പൊ ഇനി തുടങ്ങാലോ. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷ ലക്ഷണങ്ങളാണ് പറയുന്നത്. അതായത് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകണെന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് ക്ലേശാഗ്നി. നമ്മുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മോചനം കിട്ടും. നമുക്ക് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം കിട്ടും. ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്നും മോചനം കിട്ടും. അതിന് പറയുന്നതാണ് ക്ലേശാഗ്നി. ക്ലേശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്.
രണ്ടാമത്തെ പറയുന്നത് പരിശുദ്ധമായ ഭക്തിയുടെ സേവനം എല്ലാത്തരം മംഗളങ്ങളുടെയും തുടക്കമാണ്. ക്ലേശാഗ്നി ശുഭത. ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ എന്താണ്? എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക്. അതാണ് രണ്ടാമത്തത്. ശുഭത എന്ന് പറയും നമ്മൾ അതിന്. ക്ലേശാഗ്നി ശുഭത. അടുത്തത് മോക്ഷ ലഘൂക്തകൃത്. നമ്മളെ മോക്ഷം പോലും നമ്മള് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാം നമുക്ക്. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോ അഞ്ചാമത്തെ പോയിന്റാ വരുന്നത് കേട്ടോ അവിടെ. മോക്ഷ ലഘൂക്തകൃത് എന്ന് പറയുന്നത് മൂന്നാമത്തെ പോയിന്റ്. ബുക്ക് ഉള്ളവർക്ക് നോട്ട് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് പ്രോബ്ലം ഇല്ല. അഞ്ചാമത്തെ പോയിന്റ് ആണ് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷ ലഘൂക്തകൃത്. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ആദ്യത്തെ 3 പോയിന്റ് നമ്മൾ പഠിച്ചു. ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഫസ്റ്റ് എന്താണ് സംഭവിക്കുന്നത്? എല്ലാ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം കിട്ടും അല്ലെ. രണ്ടാമത്തത് നമ്മളുടെ എല്ലാ മംഗളങ്ങളുടെയും തുടക്കം ശുഭകരമായിരിക്കും നമുക്ക്. ശുഭം അല്ലെ. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു മോക്ഷ ലഘൂക്തകൃത്. അതായത് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനം ചെയ്യുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതിന് മുന്നത്തത് അത് ഞാനൊന്ന് ബുക്കിലത്തെ വായിക്കാം. ശ്രീമദ് ഭാഗവതത്തിന്റെ തൃതീയ സ്കന്ധത്തിൽ 29-ാം അധ്യായം 12-13 ശ്ലോകങ്ങളിൽ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ച് ഇപ്രകാരം പറയുന്നു. ഭൗതിക ലാഭങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തന്മാർ അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതരായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരമൊഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്ന തൽപരരല്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും അവർ അപേക്ഷിക്കുന്നില്ല. അപ്പൊ കപില മഹർഷി അമ്മയോട് പറയാണല്ലേ, ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? മോക്ഷം പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അവര് ഭഗവാന്റെ അടുത്ത് കഴിയണം എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് എന്ത് മാത്രം മതി? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി എന്നാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയണത്. ശുദ്ധ ഭക്തന്മാര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണത്. മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോയി നിൽക്കല്ലേ. അപ്പൊ അതല്ല അവർക്ക് വേണ്ടത്. എന്താണ്? ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാരാഗ്രഹിക്കുന്നത്. മാതാജി, പറഞ്ഞോളൂ മാതാജി. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇടണ്ടേ മാതാജി? ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. ക്വസ്റ്റ്യൻ ഇന്നിപ്പോ നാളേക്ക് ആയിട്ടാ മതി മാതാജി. മാതാജി തന്നെ ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ആദ്യത്തെ 3 പോയിന്റ് ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചു? ഒന്ന് ക്ലേശങ്ങള് നമ്മുടെ ഭൗതികമായ ക്ലേശങ്ങൾ ഇല്ലാതാക്കുന്നതാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് ശുഭത, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് കണ്ടു. മൂന്നാമത്തത് നമ്മളിത് പറഞ്ഞു ആഗ്രഹിക്കുന്നില്ല അല്ലെ, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതിന് നമ്മൾ 3 വേർഡ് പഠിച്ചു. ഒന്ന് ക്ലേശാഗ്നി, ശുഭത, മോക്ഷ ലഘൂകൃത് എന്നാണ് പറയുന്ന വേർഡ്. അത് ഞാൻ പറഞ്ഞുതരാം. മോക്ഷ ലഘു കഴിഞ്ഞാൽ ഹാ ഇട്ടിട്ട് അതിന് മേലെ ഒരു ചന്ദ്രക്കല കൊടുക്കൂലേ, ഹ് അല്ലെ പറയത്. മോക്ഷ ലഘു പിന്നെ താ കഴിഞ്ഞിട്ട് തായ്ക്ക് മേലെ ഒരു ചന്ദ്രക്കല. അപ്പൊ എന്തായി? മോക്ഷ ലഘു പിന്നെ കൃത്ത് കൃ എന്ന് പറയുമ്പോ കൃഷി കൃ പിന്നെ മോക്ഷ ലഘൂക്തകൃത്. മോക്ഷം ലഘൂകരിക്കും. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന്. അപ്പൊ 3 നമ്മൾ പഠിച്ചു. ഇനി അടുത്ത 3 പറയുന്നത് മോക്ഷ ലഘൂകൃത്, സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണാകര. സാന്ദ്രാനന്ദ വിശേഷാത്മ. സാന്ദ്രാനന്ദം അതായത് നമ്മൾ ആനന്ദം, ആനന്ദം അനുഭവിക്കാനായിട്ട്. അതായത് എന്താണ്? 3-ാമത്തെ പോയിന്റ്, ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു, അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു എന്നുള്ളതാണ് 3-ാമത്തെ പോയിന്റിലാണ് കൊടുത്തിരിക്കുന്നത് അവിടെ. അപ്പൊ അത് 4-ാമത്തെയാണ് ഇവിടെ വരുന്നത്. എന്താണ്? സാന്ദ്രാനന്ദ വിശേഷാത്മ, ഒരാളെ അതീന്ദ്രിയമായ ആനന്ദത്തിൽ എത്തിക്കുന്നു എന്നുള്ളതാണ് 4-ാമത്തെ. നമുക്ക് അതീന്ദ്രിയമായ ആനന്ദം, പരമാനന്ദം കിട്ടുകയാണ് നമുക്ക് എന്ത് ചെയ്യുമ്പോ? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ. 4-ാമത്തെ പോയിന്റ് അപ്പൊ അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. അതായത് അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത പോയിന്റ് സാധാരണ വിശേഷാത്മ സുദുർലഭ. ഇതെങ്ങനെയാണ്? ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ്. ഭക്തിയുടെ സേവനം വളരെ വിരളമായിട്ട് മാത്രം
കിട്ടുന്നതാണ്, ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടില്ല ഭഗവാൻ. കാരണം ഭക്തിയുടെ സേവനം ചെയ്താല് നമ്മൾ പറഞ്ഞില്ലേ ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് അത്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ് ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞാല്. പിന്നെന്താണ് ലാസ്റ്റ് പറയുന്നത്? ശ്രീകൃഷ്ണാകർഷണി, ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. ഭഗവാനെ ആകർഷിക്കുന്നതിനുള്ള പരിശുദ്ധമായ ഭക്തിയുടെ സേവനം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള മാർഗം. അതാണ് ശ്രീകൃഷ്ണാകർഷണി, ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണത് എന്നാണ് പറയുന്നത്. ഇനി ഈ 6 പോയിന്റ് ആണ് ഈ അധ്യായം. ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഇതിന്റെ ഓരോ പോയിന്റും ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നതാണ് ഒന്നാമത്തെ അധ്യായം. ഇതാണ് മെയിൻ ആയിട്ട് ഈ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. ഈ 6 കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ 6 പോയിന്റിന് ഓരോരോ ഹെഡായിട്ട് ഈ അധ്യായം പറഞ്ഞിരിക്കുക. ഒന്നാമത്തെ അധ്യായത്തിൽ വലുതാണ്, കാരണം ഈ 6 പോയിന്റ് ഡിസ്ക്രൈബ് ചെയ്ത് പോവാണല്ലോ. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് ഇപ്പൊ പഠിച്ചത് ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടത്. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ക്ലേശാഗ്നി ശുഭത മോക്ഷ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച്ച. അതായത് ക്ലേശാഗ്നി നമ്മുടെ എല്ലാ തരത്തിലുള്ള ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നു. പിന്നത്തത് ശുഭത. എന്താണ് ശുഭത എന്ന് പറഞ്ഞാല്? എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. പിന്നെ മോക്ഷം പോലും. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മ, അതീന്ദ്രിയ ആനന്ദത്തില് എത്തുന്നു. പിന്നെന്താണ്? സുദുർലഭ, വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ്. പിന്നെ ശ്രീകൃഷ്ണാകർഷണി, ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ശുദ്ധമായ പരിശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഗുണങ്ങൾ എന്ന് പറയാം. ഈ 6 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത്. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാർക്കെങ്കിലും? മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞതെന്ന്? ആ ശ്ലോകം മനസ്സിലായി ക്ലേശാഗ്നി ശുഭത. ശ്ലോകം എന്ന് പറയുമ്പോ ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുക്തക്ക് ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുക്തകൃത് സാന്ദ്രാനന്ദ വിശേഷാദ് സുദുർലഭ ശ്രീകൃഷ്ണാകർഷണി സാന്ദ്രാനന്ദ വിശേഷാത്മ ആത്മ അത് ഇതില് ഇട്ടുണ്ട് മാതാജി, ഇട്ടാലും മതി, അതൊന്ന് കാണിച്ചാ മതി, അപ്പൊ നമ്മൾ എഴുതിയെടുക്കാം. ഇല്ല മാതാജി, അതില്ല, ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശ്ലോകം ഇല്ലല്ലോ, ശ്ലോകത്തിന്റെ ഒന്നും ഇല്ല അതിൽ. ശ്ലോകങ്ങളില്ല, അർത്ഥം മാത്രമല്ലേ ഉള്ളൂ. ഇത് വെച്ച് പഠിച്ചാ മതി. ഓക്കെ, അർത്ഥം പഠിക്കാം. ഓക്കെ, ഒരിക്കൽ കൂടി യൂട്യൂബ് കണ്ടാൽ മതി മാതാജി, അപ്പൊ ശരിയാവും. അതെ, ഇത് നിങ്ങൾക്ക് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എളുപ്പം ഏതാണ് അത് പഠിക്കാം രണ്ടിലും. ആദ്യത്തെ എന്താ? ഭഗവാന്റെ ക്ലേശം, എന്താ പറയണ? ക്ലേശങ്ങൾ നീക്കുന്നത്, ക്ലേശങ്ങളിൽ നിന്ന് മോചനം, എല്ലാ മംഗളങ്ങളുടെയും തുടക്കം, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു, നമുക്ക് ദുർലഭമായി കിട്ടുന്ന ഒരു അവസരം, ഭഗവാനെ പോലും ആകർഷിക്കുന്നു. അതാണ് അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ടോ ഭക്തിയുടെ സേവനം? ഭക്തിയുടെ സേവനം ഭക്തന്മാരെ സേവിക്കണം. അതല്ല ഇവിടെ ഇരിക്കണ രാവിലെ. ഭക്തിയുടെ സേവനം നമ്മൾ ആരും ചെയ്തിട്ടില്ല ഇതുവരെ, ചെയ്യാൻ ചെയ്യുന്നില്ല. ഗുരുവിന് വേണ്ടിട്ട് സേവിക്കണം. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് അവസരം കിട്ടിയിട്ടില്ല ഇതുവരെ അല്ലെ. നമ്മളത് കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാവും നമ്മൾ ഒന്നും ചെയ്യണില്ല എന്നുള്ളത്. ഭക്തി രസാമൃതത്തിൽ പഠിച്ചു വരുമ്പോ നമുക്ക് ഭക്തിയിലേക്ക് കുറിച്ച് കുറച്ച് കൂടുതൽ ഇറങ്ങുമ്പോ നമുക്ക് വിഷമം വരും മനസ്സിൽ. ഈശ്വര ചെയ്തിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും നമ്മള്. ഹരേ കൃഷ്ണ. നമ്മളത് ചെയ്യാനായിട്ട് അതിനാണ് നമ്മൾ നാമജപം നന്നായിട്ട് ചെയ്യാൻ നോക്കുന്നത്. നാമജപം നന്നായിട്ട് ചെയ്ത് നമ്മൾ സാധനകളൊക്കെ ചെയ്ത് വരുമ്പോ നമ്മൾ കുറെ പ്യൂരിഫൈഡ് ആയിട്ട് വരുമ്പോ, കാരണം പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളില് ഓരോന്നും ഓരോ സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ശുദ്ധഭക്തിയുടെ സേവനം ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ക്ലേശാഗ്നി അല്ലെ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്നു എന്ന് പറഞ്ഞു നമ്മള്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് പറഞ്ഞു അല്ലെ, ശുഭത എന്ന് പറഞ്ഞത്. ആ ശുഭത സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല് ഉള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ സ്റ്റേജിൽ രണ്ടാമത്തെ ഗുണങ്ങൾ കിട്ടിക്കഴിഞ്ഞാല്, ഭക്തിയുടെ സേവനത്തിന്റെ ഗുണങ്ങളാണല്ലോ ഇതെല്ലാം. ആ വ്യക്തി ദേവന്മാരുടെ ഗുണങ്ങള് പ്രാപ്തനാക്കിയ വ്യക്തിയാകുന്ന പറയുന്നത്. രണ്ടാമത്തെ
ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്. ചെയ്തില്ല. അപ്പൊ ഇതില് ഇനി ഈ പറഞ്ഞ 6 പോയിന്റുകളാണ് ഈ അധ്യായത്തില് ഓരോരോ ഹെഡായിട്ട് വിവരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ ഈ 6 കാര്യങ്ങൾ നമ്മൾ ഇന്ന് പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് മെയിൻ ആയിട്ട് ഈ അധ്യായത്തിലുള്ളത്, ഈ 6 കാര്യങ്ങൾ. ഒന്നാമത്തെ അധ്യായത്തില് എന്താണ് നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനത്തിന്റെ 6 ഗുണങ്ങള് 6 ഗുണങ്ങള്, സവിശേഷ ഗുണങ്ങള്. ഒന്നെന്താണ്? ക്ലേശാഗ്നി, നമ്മുടെ മോചനം, എല്ലാ മക്കളും മോക്ഷം ആഗ്രഹിക്കുന്നില്ല, സാന്ദ്രാനന്ദം